രചന അഭിനവ് ശ്രീധരൻ. കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളെ കണ്ടാൽ മനസ്സിൽ പ്രണയം തോന്നുന്ന പതിവാണ്. കൂടെ നടക്കുന്നവരൊക്കെ പെണ്ണേറ്റി കൊച്ചുങ്ങളായിട്ടും എൻ്റെ ആ ശീലത്തിന് ഒരു കുറവ് വന്നിട്ടില്ല. അത് വിവാഹപ്രായം കഴിഞ്ഞിട്ടും പെണ്ണീട്ടാത്തതിൻ്റെ ഏനക്കേടാണെന്ന് തോന്നുന്നു. എൻ്റെ ജില്ലയിൽ ഒട്ടുമിക്ക പഞ്ചായത്തിൽ ചെന്ന് ഞാൻ പെണ്ണ് കണ്ടിട്ടുണ്ട്. 100 കഴിഞ്ഞപ്പോൾ എണ്ണാത്തതുകൊണ്ട് എത്ര പെണ്ണ് കണ്ടു എന്ന് എനിക്ക് തന്നെ നിശ്ചയമില്ല. ഞാൻ പെണ്ണ് കാണാൻ ചെന്ന വീട്ടിലൊക്കെയും ചിപ്സും മിച്ചറും വാങ്ങാൻ അവരുപയോഗിച്ച കാശുണ്ടെങ്കിൽ ഒരു ബെൻസുകാർ വാങ്ങാമെന്ന് സുഹൃത്തുക്കൾ കളിയാക്കി തുടങ്ങി. സോഫയിലിരുന്ന അച്ഛനോട് കല്യാണം നടക്കാത്തതിൻ്റെ സെൻറ്റി അടിച്ചിരിക്കുന്നതിനിടയിൽ അല്പസമയം നീണ്ടു നിൽക്കുന്ന കീഴ്വാഴ് വിട്ടുകൊണ്ട് വലിയച്ഛൻ ഞങ്ങൾക്കിടയിൽ വന്നു. ഉടനെ എൻ്റെ ചങ്കി കൊള്ളുന്ന ആ വർത്തമാനം പറഞ്ഞു, ശ്രീധര, ഇവന്റെ കല്യാണ പരസ്യം നമുക്ക് OLX ഇട്ടാലോ? മൂപ്പര് മാട്രിമോണിയാണ് ഉദ്ദേശിച്ച് പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതാ. ഇന്നാളൊരു ദിവസം മൂപ്പരുടെ പഴഞ്ചു റേഡിയോ OLX വഴി വിട്ടുകൊടുത്തിരുന്നു. അതിനെ നന്ദി കാണിച്ചതാ. ദേഷ്യം സഹിക്കുപോയാതെ ചാടി എഴുന്നേറ്റ് ഞാൻ പറഞ്ഞു, മനുഷ്യ സെന്റ് അടിക്കുന്നതിനിടയിലെങ്കിലും ആ എഞ്ചിൻ ഒന്ന് ഓഫ് ചെയ്യാമോ? തീ തിന്നതിനിടയില മൂപ്പരുടെ കീഴ്വാഴ് കൊണ്ടൊരു സംഗീത കച്ചേരി. നീ പോളാ എന്ന പൊളിച്ചതെറിയാണ് അതിന് മറുപടിയായി വലിയച്ഛന്റെ വായിൽ നിന്ന് കേട്ടത്. അതിനുശേഷം 2 ദിവസം എന്നോട് മിണ്ടിയില്ല. ഒരുപാട് കഷ്ടപ്പെട്ട് ഒടുവിൽ വലിയച്ഛന്റെ പണക്കം മാറ്റിയെടുത്തു. അങ്ങനെ എനിക്ക് അടുത്ത വീട്ടിലെ സിന്ധിച്ചേച്ചി ഒരു കല്യാണാലോചന കൊണ്ടുവന്നു. അധികാരി അറിയിക്കാതെ ഞാൻ വലിയച്ഛന് മാത്രം ചെന്ന് പെണ്ണ് കാണാൻ തീരുമാനിച്ചു. അങ്ങനെ ശശിയേട്ടന്റെ കാറിൽ പെണ്ണിന്റെ വീടിന്റെ മുമ്പിലെത്തി. വീട് കണ്ടതും വലിയച്ഛനൊരു സംശയം പറഞ്ഞു, 5-6 കൊല്ലം മുന്നേ നമ്മളിവിടെ വന്നിട്ടില്ലേ എന്ന്. സത്യം പറഞ്ഞാൽ എനിക്കും ആ സംശയം ഇല്ലാതില്ല. ശശിയേട്ടനും പറഞ്ഞു, അതെ, എനിക്കൊരു ചെറിയ ഓർമ്മ പോലെ. ദൈവേ, ആ പെൺകുട്ടിയുടെ കല്യാണം ഇതുവരെ കഴിഞ്ഞില്ലേ? കണ്ട പൊട്ടിയുടെയും വക്കപൊട്ടിയുടെയും ഒക്കെ വിവാഹം കഴിഞ്ഞല്ലോ എന്നു പറഞ്ഞ് വലിയച്ഛൻ നെടുവീർപ്പിട്ടുകൊണ്ട് എന്നെ നോക്കി ഒരു ആക്കിയ ചിരി. ഞങ്ങൾ മൂവരും ആകെ ആശയക്കുഴപ്പത്തിലായിരിക്കുമ്പോൾ വീട്ടിൽ നിന്ന് പെൺകുട്ടിയുടെ അച്ഛൻ പുറത്തു വന്നു. ഞങ്ങളെ കണ്ടതും അയാൾ ഒരു നിമിഷം തരിച്ചു നിന്നു. വലിയച്ഛൻ എൻ്റെ ചന്തിക്ക് നുള്ളിക്കൊണ്ട് പിറുവിറക്കുന്നുണ്ടായിരുന്നു, ഇതാ അത് തന്നെ മോനെ പണി വാളി. വന്നുപോയില്ലേ, അകത്ത് ക്ഷണിക്കാതെ അയാൾക്കും പറ്റില്ല, തിരികെ മടങ്ങാൻ ഞങ്ങൾക്കും പറ്റില്ല എന്ന അവസ്ഥയിലായിരുന്നു. അല്പം ചാളിയതോടെ ഞങ്ങൾ അകത്ത് കയറി. 5 വർഷം മുന്നേ ഞാൻ കണ്ട പെൺകുട്ടി 2 കൊച്ചുങ്ങളൊക്കെയായി ഹാളിൽ ഒരു മൂലയിൽ നിൽപ്പുണ്ട്. സംഗതി അവിടെ അനിയത്തിക്കുട്ടിയാണ് കാണേണ്ടത്. ഞങ്ങൾ അകത്ത് കയറി കസേരയിലിരുന്നു ഒരു വയസ്സായ തള്ള വന്ന് ചോദിച്ചു, ഇവന്റെ കല്യാണം ഇതുവരെ കഴിഞ്ഞില്ലേ? സത്യം പറഞ്ഞ എന്റെ നെഞ്ചിൽ കട്ടാര കുത്തിയിറക്കിയ പോലെ തോന്നി. ഉടനെ വലിയച്ഛന്റെ മറുപടി വന്നു, ഏയ്, ഇവന്റെ കല്യാണമൊക്കെ കഴിഞ്ഞു, സംഗതി ഇവന്റെ 5-ന് വേണ്ടിയാ, ഓൻ ഗൾഫിലാ. ഞങ്ങൾ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട അവനെ അറിയിക്കാന്ന് കരുതി. വലിയച്ഛൻ ഒരുവിധം രക്ഷിച്ചു. ഇല്ലാത്ത ഒരു അനിയന് വേണ്ടിയുള്ള പെണ്ണുകാളൽ ചടങ്ങാണെങ്കിലും മാന രക്ഷപ്പെട്ടു. ഞാൻ അല്പം സന്തോഷിച്ചു. അപ്പോഴാണ് പെണ്ണിന്റെ അച്ഛനെ മുഖത്ത് ഇത്തിരി സന്തോഷമൊക്കെ വന്ന്. അനുജന്റെ ഫോട്ടോ ചോദിച്ചപ്പോൾ ഇൻസ്റ്റാഗ്രാം തുറന്നപ്പോൾ ആദ്യം കണ്ട സുഹൃത്തിന്റെ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുത്തു. അവർക്കെല്ലാവർക്കും അവനെ ഇഷ്ടപ്പെട്ടു. അവർ പെണ്ണിനെ വിളിച്ചു. ഞാൻ മുമ്പ് അവിടെ ചേച്ചിയെ പെണ്ണ് കാണാൻ വന്നപ്പോൾ സ്കൂളിൽ വിട്ട് വന്ന് എന്നോട് കുശലം പറഞ്ഞ കൊച്ചു കുട്ടിയാണ്. ഇപ്പം വളർന്ന് വലുതായിരിക്കുന്നു. കുട്ടി എനിക്ക് ചായ എന്നിട്ട് ചോദിച്ചു, ചേട്ടാ, ചേട്ടന് എത്ര കുട്ടികളുണ്ട്? അത് കേട്ടതും ദിലീപിന്റെ ഒരു സിനിമയിൽ. ഈ പാട്ടാണ് എന്റെ മനസ്സിലുണ്ടായത്. ഞാൻ ആകെ ഇല്ലാണ്ടായി പോയി. അവിടെ ചോദ്യം കേട്ട് വായിലേക്ക് ഒഴിച്ച ചായ അപ്പാടെ തുപ്പിക്കളഞ്ഞ് ശരിയടക്കി പിടിച്ച് വലിയച്ഛൻ പറയുക, അവിടെ ഇവിടേക്കെ ആയിട്ട് 2-3 എണ്ണം കാണും, ഇല്ലയോടാ. ദൈവമേ, ഇതെന്ത് ഡയലോഗാണ്! കയ്യിലെ ചൂടുള്ള ചായ ഒറ്റ വലിക്ക് കുടിച്ചു തീർത്തു ഞാൻ. പക്ഷേ സംഗതി പെൺവീട്ടുകാർക്ക് അത്ര കത്തിയില്ല. എൻ്റെ സുഹൃത്തുക്കൾ പോലും ഇമാതിരി തഗ് അടിച്ചിട്ടില്ല. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങാൻ നേരത്ത് അവളുടെ ചേച്ചിൻ്റെ അടുത്ത് വന്ന് പറയുക, ചേട്ടൻ ഇപ്പോഴും ക്യൂട്ടാണല്ലോ. വണ്ടിയിൽ കയറിയതും ശശിയേട്ടനും വലിയച്ഛനും ചിരിയോട് ചിരിയായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ അച്ഛനും ചിരി തുടങ്ങി. പാവം ഞാൻ മിണ്ടാതെ ഒരു മൂലയിലിരുന്നു. കീഴ്വാഴി വിട്ടുകൊണ്ട് വലിയച്ഛൻ അടുത്തു വന്നിരുന്നു. എന്നിട്ട് തോളിൽ കൈവച്ച് വലിയച്ഛൻ്റെ പഴയ ചെരുപ്പുകൾ ചൂണ്ടിക്കാണിച്ച് പറയുക, നിന്റെ പെണ്ണുകാണൽ ചടങ്ങിന് മാത്രം ഉപയോഗിച്ച ബാറ്റയുടെ ചെരുപ്പുകളാ ആ മൂലയിൽ തേഞ്ഞും പൊട്ടിയും കൂട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ നീ മനസ്സിലാക്കണം എന്തോരം പെണ്ണുകാണൽ നമ്മൾ പോയി കാണുന്നു. കേരളത്തിൽ ഇനി നമ്മൾ ചായ കുടിക്കാത്തൊരു വീടുണ്ടോ എന്ന് പോലും എനിക്ക് സംശയ. അടുത്ത തവണ പെണ്ണുകാണാൻ പോകുമ്പോഴേ തമിഴ്നാട്ടിലോ മറ്റോ പോയി കാണാം. വലിയച്ഛൻ ഇനിയും നാണകിടാൻ വയ്യാത്തോണ്ടാ.